ഊട്ടിയിൽ വന്നാൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് ഊട്ടിയിലെ ടോയ് ട്രെയിൻ യാത്ര. ഊട്ടിയിൽ നിന്നും മേട്ടുപ്പാളയത്തേക്കും അവിടെ നിന്ന് തിരിച്ചുമാണ് ടോയ് ട്രെയിൻ ഓടുന്നത്. ഇനി മേട്ടുപ്പാളയം വരെ പോകാൻ ടൈമില്ലെങ്കിൽ കൊണൂർക്ക് ടിക്കറ്റ് എടുത്ത് അവിടെ വരെ പോയിട്ട് തിരികെ വരാം. ലൈഫിൽ എത്ര ട്രെയിൻ യാത്ര നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു ടോയ് ട്രെയിൻ യാത്ര വേറിട്ടൊരു അനുഭവമായിരിക്കും. നീലഗിരി മലനിരകളിലൂടെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഒരു കിടിലൻ ട്രെയിൻ യാത്ര. പണ്ട് ബ്രിട്ടീഷുകാർ മലകളൊക്കെ തുറന്നുണ്ടാക്കിയ നിരവധി തുരങ്കങ്ങളിലൂടെയാണ് ഈ ഒരു ട്രെയിൻ പോകുന്നത്. കഴിയുന്നതും വിൻഡോ സീറ്റ് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ കൺഫ്യൂൺ ടിക്കറ്റ് ആപ്പ് വഴിയാണ് ബുക്ക് ചെയ്തത്. ഈ യാത്രയെ പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളും ട്രെയിൻ ടൈമിങ്സും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഈ ടോയ് ട്രെയിൻ യാത്ര മുമ്പ് പോയിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ മറ്റു വീഡിയോയിൽ കാണാം. ബൈ.